വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2020 എന്ന് പറയുന്ന ഒരു വർഷം ഒരു വല്ലാത്തൊരു വർഷം തന്നെയാണ് അല്ലേ? എന്താണാവോ 2020 ഈ ജനങ്ങളോട് ഇത്രയും ഒരു വിദ്വേഷം? കാര്യം എന്താ വെച്ചാൽ ഇത്രയധികം ദുരന്തം സംഭവിച്ച മറ്റേതെങ്കിലും വർഷം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കൊറോണയുടെ കാര്യം ഞാനിനി പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതിൻ്റെ കോൺസിക്വൻസ് എന്താണൊക്കെ നമ്മൾ നന്നായിട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നു, പ്രശസ്തരായിട്ടുള്ള ആൾക്കാരും മരണപ്പെട്ടു. ഒത്തിരി അധികം നമ്മൾ വാർത്തകളിലൂടെയൊക്കെ വായിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തോ ഒരു അപശകുനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു വർഷത്തെക്കുറിച്ച്. അപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് കേട്ട ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ബെയ്റൂത്ത് സ്ഫോടനം തന്നെയാണ്. നാഗസാക്കി, ഹിരോഷിമ സ്ഫോടനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബോംബെ നഗരം ഒറ്റ രാത്രി കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡെസ്ട്രോയ് ആയി പോയ ഒരു നഗരമാണ്. ഇതിനെയൊക്കെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള പരിചയം ഒന്നുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യം നിങ്ങൾക്കറിയാം, ബെയ്റൂത്ത് സ്ഫോടനം. പലരും ഇത് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കൺമുൻപിൽ കണ്ട ഒരു കാര്യമാണ്. എന്താണ് ശരിക്കും ബെയ്റൂത്ത് സ്ഫോടനം എന്ന് പറഞ്ഞാൽ, എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അമോണിയം നൈട്രേറ്റ് എന്ന സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് ഇന്നലെ ആ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. 100 പേര് മരിച്ചു എന്നാണ് ആദ്യം റിപ്പോർട്ട് വന്നത്. പക്ഷേ അത് ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്തായാലും മരണനിരക്ക് കൂടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 3000 പേർക്ക് മാരകമായിട്ടുള്ള രീതിയിൽ തന്നെ പരിക്കുകൾ സംഭവിച്ചു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അമോണിയം നൈട്രേറ്റ് അല്ലെങ്കിൽ NH4NO3 എന്ന് പറയുന്നത്? ഇത് ശരിക്കും ക്രിസ്റ്റൽ പരുവത്തിലുള്ള ഒരു വസ്തുവാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കർഷകർ ഉപയോഗിക്കുന്ന ഒരു രാസവളം കൂടെയാണിത്. മണ്ണിൽ നൈട്രോജൻ്റെ അളവ് ശരിയായിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ അവിടെ നടുന്ന വിളകൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകും, നല്ല ഫലം ഉണ്ടാകും എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ കർഷകർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മണ്ണിലെ നൈട്രോജൻ്റെ സാന്നിധ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അമോണിയം നൈട്രേറ്റ് യൂസ് ചെയ്യാറുള്ളത്. അത് മാത്രമല്ല, ഈ പാറകൾ പൊട്ടിക്കുന്ന ഘോറി നമുക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ ഈ സ്ഫോടക വസ്തുവായിട്ട്, പാറകൾ പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഫോടക വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് അമോണിയം നൈട്രേറ്റ് ആണ്. അതേസമയം അവിടെ യൂസ് ചെയ്യുന്നത് ഒരു ഫ്യൂൽ ഓയിലുമായിട്ട് കലർത്തിയിട്ട അവിടെ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ തികച്ചും വ്യാവസായിക കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഇങ്ങനൊരു വസ്തു പൊട്ടിത്തെറിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സുരക്ഷാ ക്രമീകരണത്തിൽ അവിടെ വലിയൊരു വീഴ്ച സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അമോണിയം നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു രാസവസ്തു സാധാരണ ടെമ്പറേച്ചറിൽ, അതായത് അന്തരീക്ഷ താപനിലയിൽ തീ പിടിക്കുന്ന ഒന്നല്ല. അത് തനിയെ തീ പിടിക്കത്തേയില്ല. പക്ഷേ ഇതിന് മറ്റൊരു കഴിവുണ്ട്. ഇതിരിക്കുന്നതിന് മറ്റ് ചുറ്റുപാട് എവിടെയെങ്കിലും തീപിടുത്തം നടന്നു കഴിഞ്ഞാൽ അത് കത്താൻ വേണ്ടിയിട്ട് ഓക്സിജൻ ആവശ്യമായിട്ടുണ്ടല്ലേ. അപ്പോൾ ആ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ അമോണിയം നൈട്രേറ്റിന് സാധിക്കും. കാരണം ഈ അമോണിയം സൾഫേറ്റിൻ്റെ ക്രിസ്റ്റലിൽ ഒത്തിരിയധികം പോറസ് ഉണ്ട്, അതായത് സുഷിരങ്ങളുണ്ട്. അതാണ് ഇതിനുള്ള ശരിക്കുള്ള കാരണം. ഇനി ഏതൊരു വസ്തുവായിരുന്നാലും എവിടെയായിരുന്നാലും സ്ഫോടനം സംഭവിക്കണമെങ്കിൽ അതിന് ഓക്സിജൻ്റെ അളവ് വളരെയധികം അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത് പാറകൾ പൊട്ടിക്കുന്ന സമയം പതിവിലും കൂടുതലായിട്ട് ഓക്സിജൻ അമോണിയം നൈട്രേറ്റിൽ കാണപ്പെടും. അതുകൊണ്ടാണ് ഇത് ഫ്യൂൽ ഓയിലുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ പാറകൾ പൊട്ടിക്കുന്നതിനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഫോടനം സംഭവിപ്പിക്കുന്നതിന് സാധിക്കുന്നത്. ചെറിയ എന്തെങ്കിലും സ്ഫോടനോ അല്ലെങ്കിൽ തീപിടുത്തോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെയുള്ള ടെമ്പറേച്ചർ കൂടും, അതായത് അന്തരീക്ഷത്തിൻ്റെ താപനില കൂടും. ഈ താപനില കൂടുന്നത് ഇങ്ങനെയുള്ള രാസവസ്തു വിഘടിക്കുന്നതിന് കാരണമാകാം. അപ്പോൾ ആ ഒരു സമയം കൂടിയ അളവിൽ നൈട്രജൻ ഓക്സിഡൈസും അതുപോലെ തന്നെ നീരാവിയൊക്കെ പുറപ്പെടുവിക്കും. പിന്നീടുള്ള രാസപ്രവർത്തനങ്ങളിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഉയർന്ന അളവിൽ വരുന്ന ഈ വാതകങ്ങൾ വലിയൊരു സ്ഫോടനത്തിന് തന്നെ കാരണമായേക്കാം. അത് തന്നെ ആയിരിക്കാം ഇവിടെ സംഭവിച്ചത്. എന്തൊക്കെ ആയാലും ബെയ്റൂത്ത് സ്ഫോടനത്തിൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്നുള്ള വിശദീകരണം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതിനെന്തായാലും സമയമെടുക്കുമല്ലോ. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും കുറച്ച് കഴിഞ്ഞ 6-7 വർഷങ്ങളായിട്ട് 2700 ടണ്ണോളം അമോണിയം നൈട്രേറ്റ് അവിടെയുള്ള ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ഇത്രയും വലിയ എമൗണ്ടിൽ അമോണിയം നൈട്രേറ്റ് ഒക്കെ സൂക്ഷിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണം അവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബെയ്റൂത്ത് സ്ഫോടനത്തെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയായിരുന്നാലും മരണവാർത്ത 100 സംഖ്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. അതിൽ നിന്നും കൂടാതിരിക്കട്ടെ, കൂടുതൽ അനർത്ഥങ്ങളൊന്നും നമുക്ക് കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.